കേരളത്തിനിത് തെരഞ്ഞെടുപ്പ് കാലമാണ്. നാടിൻ്റെ മുക്കും മൂലയുമൊക്കെ ജനാധിപത്യ പ്രക്രിയയുടെ തിരക്കുകളിലാണ്. ഓരോ വീടും കയറിയിറങ്ങുന്നതിനൊപ്പം സ്ഥാനാർത്ഥികളുടെ ഡിജിറ്റൽ പ്രചാരണവും ഊർജിതമാണ്. ചുവരെഴുത്തുകളും നോട്ടീസും ഫ്ലെക്സും പോലെ പ്രധാനമാണ് പ്രചാരണ ഗാനങ്ങളും. സ്ഥാനാർത്ഥിക്കായോ മുന്നണിക്കായോ ഒറിജിനൽ സ്കോറുകൾക്കൊപ്പം ജനപ്രിയ സിനിമ, ആൽബം പാട്ടുകളുടെ പാരഡികളും അതിൽ ഉൾപ്പെടുന്നു. അത്ര പ്രശസ്തരല്ലാത്ത ഗായകരും സംഗീതജ്ഞരുമൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് കുറഞ്ഞ ചെലവിൽ ഇത്തരം വോട്ട് പാട്ടുകൾ ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ പ്രശസ്തരായ ഗാനരചയിതാക്കളും സംഗീത സംവിധായകരും ഗായകരുമൊക്കെ ഇത്തരം വോട്ട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അത് നാം കണ്ടത് സിനിമകളിലാണ്. ആയിരത്തി 1966 പുറത്തിറങ്ങിയ ചിത്രമാണ് സ്ഥാനാർത്ഥി സാറാമ്മ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ചിത്രത്തിൻ്റെ പശ്ചാത്തലം. KS സേതുമാധവനാണ് മുട്ടത്തുവർക്കിയുടെ കഥ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത്. പ്രേം നസീർ, അടൂർ ഭാസി, ഷീല, ശങ്കരാടി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിലാണ് കേരളം ശ്രദ്ധിച്ച ആദ്യ വോട്ടുപാട്ട്. വയലാറിൻ്റെ വരികൾക്ക് LPR വർമ്മയാണ് ഈണമൊരുക്കിയത്. കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി, കടുവാപ്പെട്ടിക്കോട്ടില്ല, ഓട്ടില്ല ഓട്ടില്ല കടുവാപ്പെട്ടിക്കോട്ടില്ല എന്ന് തുടങ്ങുന്നതാണ് ഒരു പാട്ട്. അടൂർ ഭാസിയായിരുന്നു ഗായകൻ. പഞ്ചായത്തിൽ കുരുവി ജയിച്ചാൽ നടപ്പാക്കുന്ന വികസനങ്ങളെക്കുറിച്ചാണ് പാട്ട് പറയുന്നത്. കുരുവി ജയിച്ചാൽ നാടാകെ പൊന്നോണം, പാലങ്ങൾ, വിളക്കുമരങ്ങൾ, കലുങ്കുകൾ, പാർക്കുകൾ, റോഡുകൾ, തോടുകൾ എന്നിങ്ങനെ പഞ്ചായത്തിനെ പർദീസ ആക്കുമെന്നാണ് വാഗ്ദാന പെരുമഴ. നാടാകെ അരിയുടെ കുന്നുകൾ, വനം ആർക്കും പതിച്ചു കൊടുക്കും, വിമാനത്താവളം പണിയും, കൃഷിക്കാർക്ക് കൃഷിഭൂമിയും, പണക്കാർക്ക് മരുഭൂമി എന്നിങ്ങനെ വാഗ്ദാനങ്ങൾക്കൊപ്പം കാണാനഴകുള്ള കല്യാണം കഴിക്കാത്ത സാറാമ്മയാണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്നൊക്കെയാണ് പാട്ടിലെ വരികൾ. എതിർപക്ഷക്കാരായ കടുവാ പാർട്ടിയുടെ തോൽവിയിലാണ് അടുത്ത പാട്ട് വരുന്നത്. തോറ്റുപോയി കടുവാ പാർട്ടി തോറ്റുപോയി എന്നാണ് പാട്ടിൻ്റെ തുടക്കം. കൊടികൾ ഉയർത്തുക നമ്മൾ കുരുവി, കൊടികൾ ഉയർത്തുക നമ്മൾ, നമ്മുടെ കുരുവിയെ വന്നെതിരേൽക്കുക നാട്ടുകാരെ, കുരുവി ജയിച്ചേ, കടുവ മരിച്ചേ, കുഴിവെട്ടി മൂടുക കടുവയെ നമ്മൾ കൂട്ടുകാരെ, കുഴിവെട്ടി മൂടുക കടുവയെ നമ്മൾ കൂട്ടുകാരെ എന്നിങ്ങനെ പോകുന്നു വരികൾ. ഉത്തമനും സംഘവുമാണ് ഗായകർ. 1985 AT അബുവിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മാന്യമഹാജനങ്ങളെ എന്ന ചിത്രത്തിലാണ് മറ്റൊരു ശ്രദ്ധേയമായ വോട്ടുപാട്ടുള്ളത്. പൂവച്ചൽ ഖാദറിൻ്റെതാണ് വരികൾ. ഈണമിട്ടത് ശ്യാം. P ജയചന്ദ്രൻ, ഉണ്ണിമേനോൻ, CO ആൻഡോ എന്നിവരാണ് ഗായകർ. മാന്യമഹാജനങ്ങളെ, ആഴികൾ പോലെ വീജി ഉണർത്തും ജനങ്ങളെ, കാറ്റല പോലെ വീശിയടിക്കും ജനങ്ങളെ, ക്ഷേമരാഷ്ട്രം പടുത്തുയർത്താൻ, ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ വോട്ട് തരൂ, ഞങ്ങൾ കോട്ട് തരൂ എന്നിങ്ങനെയാണ് പാട്ടിൻ്റെ തുടക്കം. പത്തിരി ചുട്ടുനിരത്തി നമ്മൾ പട്ടിണി പോക്കും നാട്ടീന്ന്, മുക്കിന് ജില്ലകൾ തീർത്ത് മൊഞ്ചു വളർത്തും നാടിന്, വോട്ട് തരൂ, ഞങ്ങൾ കോട്ട് തരൂ എന്നിങ്ങനെ പോയി. ഓന്ത് തിന്തകത്തോം തോം പാർട്ടി തിന്തകത്തോം, വോട്ട് തിന്തകത്തോം തോം ഭരണം തിന്തകത്തോം, ഓന്ത് പാർട്ടി വോട്ട് ഭരണം എല്ലാം തിന്തകത്തോം എന്ന് പറഞ്ഞാണ് പാട്ട് അവസാനിക്കുന്നത്. വേണു നാഗവള്ളിയുടെ സംവിധാനത്തിൽ മമ്മൂട്ടി, മധു, നരേന്ദ്രപ്രസാദ് എന്നിവർ പ്രധാന കഥാപാത്രമായി പുറത്തിറങ്ങിയ ചിത്രമാണ് ആയിരപ്ര. 1993 പുറത്തിറങ്ങിയ ചിത്രത്തിലുമുണ്ട് ഒരു വോട്ടുപാട്ട്. എല്ലാവർക്കും കിട്ടിയ സമ്മാനം അത് വോട്ടല്ലേ, തോന്നിയാസ ചീട്ടല്ല, കാട്ടല്ലേ കയ്യാങ്കളി കാട്ടല്ലേ, നാട്ടാരെ കടിപിടി കൂട്ടല്ലേ എന്നിങ്ങനെ തുടങ്ങി കണ്ണല്ലാത്തതെല്ലാം പൊന്നാക്കാം ഞങ്ങൾ ജയിച്ചു വന്നാൽ, ജയമോ കണ്ടോളാം അത് വോട്ട് പെട്ടിയിലോ അതോ നാട്ടു തോപ്പിലോ, ഗ്രാമത്തിൽ റോഡുണ്ടാക്കാനും പാലങ്ങൾ കെട്ടാനും എല്ലാം ആണുങ്ങൾ ഈ ഞങ്ങൾ തന്നെ വേണം എന്നിങ്ങനെ പോകുന്നു കാവാലം നാരായണ പണിക്കരുടെ വരികൾ. രവീന്ദ്രൻ്റെ ഈണത്തിൽ MG ശ്രീകുമാറും അരുന്ധതിയും സംഘവുമാണ് പാട്ട് പാടിയത്. കോളേജ് സൗഹൃദത്തിൻ്റെ കഥ പറഞ്ഞ ലാൽ ജോസിൻ്റെ ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിലാണ് രസകരമായ മറ്റൊരു വോട്ടുപാട്ടുള്ളത്. 2006 പുറത്തിറങ്ങിയ ചിത്രത്തിൽ കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് പാട്ട് വരുന്നത്. പക്ഷെ വരികൾ ഏത് തെരഞ്ഞെടുപ്പിനും ചേരും എന്നതാണ് വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ രചനയിലെ കൗതുകം. വോട്ട് ഒരു തിരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് വിലയുള്ള നോട്ട്, ഈ നോട്ട് ചൂട് മനസ്സിൻ്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്, ചുമ്മാതെ കളയരുത് അമ്മിണിയെ, പുതു സമ്മാനമാക്കൂ സോദരിയെ എന്നാണ് പാട്ട് തുടങ്ങുന്നത്. ഇടതും വലതും പറഞ്ഞ് വോട്ട് തേടുന്നതിനൊപ്പം അടിപിടിക്കാർക്കും വെള്ളമടിക്കുന്നവർക്കും വെളുവിളെ ചിരിച്ച് പുളുവടി നടത്തുന്നവർക്കും വോട്ടില്ലെന്നും പറയുന്നു. അഴിമതിക്ക് വോട്ടില്ല, കൊലവിളി നടത്തുന്നവർക്കും വോട്ടില്ല എന്നിങ്ങനെ തുടരുമ്പോൾ കള്ളവോട്ട് വേണ്ടെന്നുകൂടി പാട്ടിൽ പറയുന്നുണ്ട്. അലക്സ് പോളിൻ്റെ ഈണത്തിൽ MG ശ്രീകുമാറും പ്രദീപ് പള്ളുരുത്തിയും ചേർന്നാണ് പാട്ട് പാടിയിരിക്കുന്നത്. അടിമുടി രാഷ്ട്രീയം പറഞ്ഞ സിനിമയായിരുന്നു 2014 പുറത്തിറങ്ങിയ വെള്ളിമൂങ്ങ. ജോജി തോമസിന്റെ കഥയിൽ ജിബു ജേക്കബ് ആയിരുന്നു സംവിധാനം. ബിജു മേനോനും അജു വർഗീസും നിക്കി ഗൽറാണിയും പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ ഒരു പാട്ട് തെരഞ്ഞെടുപ്പിനെയും വോട്ടുപിടുത്തത്തെയും കുറിച്ചായിരുന്നു. സന്തോഷ് വർമ്മയുടെ വരികൾക്ക് ബിജിപാലാണ് ഈണം പകർന്നത്. പാടിയത് നജീം അർഷാദ്. മാവേലിക്ക് ശേഷം നീയേയുള്ളെന്ന് ഓരോ മാളോരെയും തോന്നിപ്പിച്ചാൽ നീയേ നേതാവ് എന്നാണ് പാട്ടിന്റെ തുടക്കം. വായിൽ തോന്നും പോലെ വാഗ്ദാനങ്ങൾ നൽകി മായാജാലം കാട്ടുന്നവരാണ് എന്നും ജേതാവ്. വേര് പിടിച്ചവരെല്ലാവരും നേര് മറച്ചവരാണല്ലോ, വോട്ടേറിയാൽ സീറ്റേറിയാൽ സ്വന്തം കാര്യം സിന്ദാബാദ് എന്നിങ്ങനെ പോകുന്ന വരികൾ അടുത്തു കഴിഞ്ഞുവല്ലോ തിരഞ്ഞെടുപ്പ്, ആര് ഭരിക്കും നാടിനെ ആര് മുടിക്കും, തിരിച്ചും മറിച്ചും ഒരു നറുക്കെടുപ്പ്, വോട്ടെല്ലാം പെട്ടിയിൽ വന്നാൽ വോട്ടെണ്ണി പാസ്സായെന്നാൽ
വാഗ്ദാനം ചാക്കിൽ കെട്ടി കാണാത്ത കോണിൽ തള്ളി മറച്ചു പിടിച്ച് ചിരിക്കും. തോൽക്കുവതപ്പോഴും ആരാണ്? വോട്ട് കൊടുക്കുന്ന ജനമാണ്. നേതാവിനും ജേതാവിനും സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പരിഹാസ സ്വരത്തിൽ കാര്യം പറഞ്ഞാണ് പാട്ട് അവസാനിക്കുന്നത്. അവസരവാദ രാഷ്ട്രീയത്തെയും വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്ന രാഷ്ട്രീയ നേതാക്കളെയും ഏത് പൊതുപരിപാടിയിലും ആളാകാൻ വെമ്പുന്ന രാഷ്ട്രീയക്കാരെയും ഒക്കെ കണക്കിന് പരിഹസിക്കുന്നുണ്ട് വരികൾ. 2021 അഖിൽമാരാരുടെ സംവിധാനത്തിൽ പുറത്തുവന്ന താത്വിക അവലോകനം എന്ന ചിത്രത്തിലുമുണ്ട് ഒരു വോട്ടുപാട്ട്. തങ്കസൂര്യൻ ഉദിച്ചു തെളിഞ്ഞു, കുങ്കുമ വർണ്ണപ്പക്ഷി ചിലച്ചു എന്നാണ് പാട്ടിന്റെ വരികൾ തുടങ്ങുന്നത്. വോട്ടിനായി പായുന്നേരം പറഞ്ഞ വാക്കും വളഞ്ഞ നാക്കും ചൊറിഞ്ഞ മൂക്കും മറന്നുപോകല്ലേ, പാഴ്വാഗ്ദാനം വേണ്ട, ഇനി ഇരുളിൻ ഭരണം വേണ്ട, ഇടം വലം വച്ചോടി നാം ഇന്ന് എത്തിയത് എവിടെ, ആശ്വാസത്തിരിയാകാൻ വേണം പുതിയൊരു ഭരണം എന്നിങ്ങനെ കൃത്യമായ രാഷ്ട്രീയം അടയാളപ്പെടുത്തുന്ന വരികൾ എഴുതിയത് കൈതപ്രമാണ്. OK രവിശങ്കർ സംവിധാനം ചെയ്ത പാട്ട് മധു ബാലകൃഷ്ണൻ, രാജലക്ഷ്മി, ജോസ് സാഗർ, ഖാലിദ് എന്നിവർ ചേർന്നാണ് ആലപിച്ചിരിക്കുന്നത്. ആസിഫ് അലിയെ നായകനാക്കി 2021 ജിബു ജേക്കബ് സംവിധാനം ചെയ്ത എല്ലാം ശരിയാകുമെന്ന ചിത്രത്തിലുമുണ്ട് ഒരു വോട്ടുപാട്ട്. മാനത്തിന് അവകാശി ആരാണെന്ന പിടിവാശി, സൂര്യനും ചന്ദ്രനും തമ്മിൽ പോരാട്ടം, പോര് ജയിക്കാനായിട്ട് അമ്പവും നെട്ടോട്ടം, രാവിൻ കോട്ട പിടിക്കാൻ സൂര്യൻ, പകലിൻ നായകനാവാൻ ചന്ദ്രൻ എന്നിങ്ങനെ പോകുന്ന പാട്ടിൽ പല വഴിക്ക് പട നയിച്ച് 18-ാം അടവെടുക്കണേ, പോരാട്ടം മുറുകണേ, മൂച്ചു കയറണേ, അടിവെച്ചടിവെച്ച് അവരനെ കരുതേച്ച് ജയമെത്താൻ ഇരുപറ്റം കോപ്പുകൂട്ടണേ എന്നിങ്ങനെ പോയി അധികാരക്കൊതിയുടെ ചാപ്പുകൂത്തും സമയമിതടുക്കുമ്പോൾ കടിപിടി മുറുകുമ്പോൾ കാഹളങ്ങൾ തകിലടി മാമാങ്കം എന്നാകുന്നു വരികൾ. BK ഹരിനാരായണന്റെ രചനയ്ക്ക് ഔസേപ്പച്ചനാണ് ഈണമിട്ടിരിക്കുന്നത്. രാഹുൽ ആർ നാഥാണ് ഗായകൻ. തെരഞ്ഞെടുപ്പ് പറയുന്ന ഒട്ടനവധി മലയാള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലെല്ലാം മികച്ച ഗാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയക്കാരുടെ ശൈലികളെയും അവസരവാദ നിലപാടുകളെയും ഒക്കെ കണക്കറ്റ് പരിഹസിക്കുന്ന പാട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും വോട്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട പാട്ടുകൾ അത്രത്തോളം വന്നിട്ടില്ല. പുതിയ കാലത്തെ സിനിമകൾ രാഷ്ട്രീയം പറയുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പും വോട്ടുപിടുത്തവും ഒക്കെ ഇല്ലാത്തതിനാലാവാം ഇത്തരം വോട്ടുപാട്ടുകൾ കുറവാണ്. അതിൻ്റെ കുറവ് തീർക്കുന്നത് തെരഞ്ഞെടുപ്പുകളാണ്. സ്ഥാനാർത്ഥിയെയും മുന്നണിയെയും പുകഴ്ത്തിയും എതിർകക്ഷിയെ പരിഹസിച്ചും വാഗ്ദാനങ്ങളുടെ പെരുമഴ തീർത്തും പാട്ടുകൾ പിറന്നുകൊണ്ടിരിക്കുന്നു.